ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കുന്ന ഫ്രിഡ്ജിൽ ഈ 5 പഴങ്ങൾ വയ്ക്കാതിരിക്കുന്നതാണ് ഉത്തമം. 1. തണ്ണിമത്തൻ. നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഫ്രിഡ്ജിൽ വയ്ക്കുന്നതിലൂടെ നഷ്ടപ്പെടുന്നു. 2. ഏത്തപ്പഴം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ അതിവേഗം തൊലി കറുത്തു വരുന്നത് കാണാം. എഥിലിൻ ഗ്യാസ് പുറപ്പെടുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. 3. ആപ്പിൾ. ഫ്രിഡ്ജിൽ വെച്ചാൽ ഇവ ആക്റ്റീവ് എൻസൈമുകളുടെ പ്രവർത്തനം മൂലം അതിവേഗം പഴുക്കുകയും തനിമ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. 4. മാമ്പഴം. ഫ്രിഡ്ജിൽ വെച്ചാൽ ഇവയിലും അതിവേഗം ആന്റി ഓക്സിഡന്റുകൾ നഷ്ടമാകുന്നു. 5. തക്കാളിപ്പഴം. ഫ്രിഡ്ജ് തക്കാളിപ്പഴത്തിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കുകയും അത് ചതഞ്ഞതുപോലെ ആവുകയും ചെയ്യുന്നു.